രവീന്ദ്രനാഥ് ടാഗോർ ചരമദിനത്തിൽ കരുവേലിപ്പടി ടാഗോർ ലൈബ്രറിയിൽ ടാഗോർ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. കൊച്ചി താലൂക്ക് ലൈബ്രറി കൌൺസിൽ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് ജോർജ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കൊച്ചിൻ കോളേജ് മലയാള വിഭാഗം അധ്യക്ഷ ഡോക്ടർ സി സി പൂർണിമ മുഖ്യ പ്രഭാഷണം നടത്തി. ലൈബ്രറി പ്രസിഡന്റ് എം ആർ ശശി അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ സാഹിത്യത്തെ ലോകത്തിൽ അടയാളപ്പെടുത്തുന്നതിന് ടാഗോറിന്റെ സംഭാവന വളരെ വലുതാണ്. ഒരു മികച്ച രാഷ്ട്രീയക്കാരനോ ഭരണാധികാരിയോ ആയില്ലെങ്കിൽ തന്നെ തൻ്റെതായ അടയാളപ്പെടുത്തൽ ലോകത്ത് നടത്തിക്കൊണ്ടാണ് ടാഗോർ നമ്മളെ കടന്നുപോകുന്നത്. 2023 നമ്മൾ ടാഗോറിനെ അനുസ്മരിക്കുമ്പോൾ ഇന്ത്യ എടുത്ത് പരിശോധിക്കുമ്പോൾ വിവിധങ്ങളായ സംസ്ഥാനങ്ങൾ, വിവിധ ഭാഷകൾ, വിവിധ സംസ്കാരങ്ങൾ, വിവിധ രീതിയിലുള്ള സാഹിത്യങ്ങൾ, ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് ഇന്ത്യ മഹാരാജ്യം. തികഞ്ഞ ദേശീയബോധം വളർത്തുന്നതിന് വേണ്ടി ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി മുൻനിര പോരാളികളും നടത്തിയ സന്ദർഭത്തിൽ അതിൻ്റെ അപകടത്തെക്കുറിച്ചും ദീർഘകാലത്തിൽ ദേശീയതയെ വരുന്ന ആപത്തിനെക്കുറിച്ചും അന്ന് ചൂണ്ടിക്കാണിച്ചതിൻ്റെ പ്രാധാന്യം 2023 ഏറി വരുന്നു എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ഇന്നയാളെ റോൾ മോഡൽ ആക്കണമെന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്ത ഐക്കണുകളില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് തന്നെ. ഇങ്ങനെ ഐക്കണുകളില്ലാത്ത കാലഘട്ടത്തെക്കുറിച്ച് അൻവർ അലി ആടിയാടി അലഞ്ഞ മരങ്ങളെ എന്ന് പറഞ്ഞ ഒരു കവിത തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പം ഐക്കണുകൾ ഇല്ലാതായി പോകുന്ന ഈ കാലഘട്ടത്തിൽ ഗാന്ധിജിയെക്കുറിച്ച്, ടാഗോറിനെക്കുറിച്ച് ഒക്കെ നമ്മൾ നിരന്തരം സംസാരിക്കുന്നതിൽ ഒരുപാട് പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. മാത്രമല്ല, ചരിത്രം തന്നെ മാറ്റിമറിക്കപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ചരിത്രത്തെ മാറ്റി പറയുന്നു, ചരിത്രത്തിലെ അപനിർമ്മാണങ്ങൾ ഉണ്ടാകുന്നു, പുതിയ ചരിത്രം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ചരിത്രത്തിൽ പുതിയ കഥകൾ നമ്മൾ കേൾക്കുന്നു. ഭാവിയിൽ നമ്മുടെ കുട്ടികളൊക്കെ ചരിത്രത്തെ തെറ്റിപ്പഠിക്കാൻ സാധ്യതയുള്ള ഒരു വലിയ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം ഐക്കണുകളെക്കുറിച്ച് നിരന്തരം സംസാരിച്ചുകൊണ്ടേയിരിക്കണം, അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിരന്തരം ഓർമ്മിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും അങ്ങനെ ഒരു ഉദ്യമത്തിന് മുതിർന്ന നിങ്ങളെ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. മാത്രമല്ല, ടാഗോറിന്റെ പേരിലുള്ള ഈ ലൈബ്രറിയിൽ ടാഗോറിനെ കുറിച്ച് സംസാരിക്കാൻ അവസരം തന്നതിൽ നന്ദിയും രേഖപ്പെടുത്തുന്നു. വളരെ ശക്തമായ പ്രക്ഷോഭങ്ങളും പരിപാടികളും സമരങ്ങളും ബഹുജന പ്രക്ഷോഭങ്ങളും എല്ലാം നടന്നിരുന്നത് തിരുവിതാംകൂറിലും മലബാർ ഏരിയയിലും മാത്രമാണ്. അപ്പോൾ സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിലെ ഉന്നമനങ്ങളിലൂടെ ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് ശക്തി പ്രാപിക്കുന്ന ശക്തി പകരണം എന്നുള്ള രീതിയിലാണ് കൊച്ചിയിലെ ജനങ്ങൾ, സാധാരണ ചെറുപ്പക്കാരെല്ലാം മുന്നോട്ട് വന്നത്. ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയാൽ അതൊരുപക്ഷെ അപകടത്തിലേക്ക് വഴിയേക്കും എന്നുള്ളത് കൊണ്ടുകൂടിയാകാം സാഹിത്യ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശക്തമായി ആളുകൾ മുന്നോട്ട് വരികയും അതുവഴി ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് ശക്തി പകരാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ വി കെ ശശിധരൻ, സുസ്മിത മേനോൻ, പി പി ജയപ്രകാശ്, ആഡ്ലിൻ വർഗീസ്, സുധീഷ് ഷേണായി എന്നിവർ അനുസ്മരണ പ്രസംഗങ്ങൾ നടത്തി. സുലത രാജേന്ദ്രൻ ടാഗോറിന്റെ ഗീതാഞ്ജലിയിൽ നിന്നുള്ള വരികൾ ആലപിച്ചു. ഗിരിജ കാരുവള്ളിൽ സ്വാഗതവും ടി ജി ശ്യാമളൻ നന്ദിയും പറഞ്ഞു. മറ്റൊരു വാർത്തയുമായി കാണാം. റെഡ് ജനറൽ ബെല്ലോ, ലൈഫ് കൊച്ചി ന്യൂസ്, കൊച്ചി.